മണിക്കൂറുകൾ നീണ്ട സാഹസികമായ കടലിലൂടെയുള്ള ബോട്ട് യാത്രയ്ക്കൊടുവിൽ ഞങ്ങളിതാ ഒരു കൊച്ചു ദ്വീപിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ജനവാസയോഗ്യമല്ലാത്ത ഒരു ദ്വീപ് കീഴടക്കിയ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ സുഹൃത്തുക്കൾ ആ കരയിൽ കാലുകുത്തിക്കൊണ്ടിരിക്കുന്നത്. അപൂർവ ഇനം ജീവികളെ കണ്ടെത്താം എന്ന വിശ്വാസത്തിൽ നോക്കുമ്പോൾ അതാ ഒരു കൊച്ചു ജീവിയെ കണ്ടെത്തിയിരിക്കുകയാണ്. വീണ്ടും ഞങ്ങൾ മുന്നോട്ട് നടക്കുകയാണ്. വിജനമായ ഇടുങ്ങിയ പാതയിലൂടെ ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന വൃക്ഷലതാദികൾക്കിടയിലൂടെ ദ്വീപിൻ്റെ മറുകരയിൽ കടൽ തീരത്ത് എത്തി നിൽക്കുകയാണ് ഇപ്പോൾ ഞങ്ങൾ. ഇതാ അവിടെ ഒരു ശിലാഫലകം കാണുന്നു. എന്തായിരിക്കും അത്? നമ്മുടെ രാജ്യത്തിൻ്റെ അധീനതയിലുള്ള പ്രദേശമാണ് ഈ കൊച്ചു ദ്വീപ് എന്ന് അടയാളപ്പെടുത്തുന്ന ഒരു ശിലാഫലകമാണ് ഞങ്ങൾക്കവിടെ കാണാൻ കഴിയുന്നത്. കരയിൽ കുറ്റിച്ചെടികൾ വളർന്നു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വളരെ ഉയരം കൂടിയ മരങ്ങളോ മറ്റ് വസ്തുക്കളോ ഒന്നും തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. വെറും കുറ്റിച്ചെടികൾ മാത്രം. ആ കാഴ്ചകൾ കണ്ടാസ്വദിച്ച് അതിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്ത് സൂക്ഷിച്ചു വയ്ക്കുന്ന സുഹൃത്തുക്കളെയും കാണാം. ആ കൊച്ചുദ്വീപിലെ സസ്യലതാദികളുടെ സൗന്ദര്യം ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും കുറ്റിച്ചെടികൾക്കിടയിലൂടെ മുന്നേറാനുള്ള ശ്രമത്തിലാണ്. ഏത് തരത്തിലുള്ള ജീവജാലങ്ങളാണോ അവിടെ വസിക്കുന്നത് എന്ന് മുൻകൂട്ടി ആരും പ്രവചിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ സാഹസികമായി ഭയപ്പെടുത്തുന്ന ആ ഒരു ശീലം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതാ വനത്തിനിടയിലൂടെ കുറ്റിക്കാടുകൾക്കിടയിലൂടെ പതുക്കെ ചെടികളുടെ ഇലകൾ മാറ്റി അതിൻ്റെ ഇടയിൽ കാണുന്ന ചെറിയ വഴിയിലൂടെ പതുക്കെ പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്തും ഒരു അത്ഭുതം, ഒരു ആക്രമണം, ഒരു അപകടം സംഭവിക്കാം എന്ന ചിന്ത മനസ്സിൽ ഭയം കലർത്തുന്നുണ്ട്. മുന്നോട്ട് നീങ്ങിയപ്പോൾ വിശാലമായ ഒരു പ്രദേശത്താണ്
എത്തിച്ചേർന്നിരിക്കുന്നത്. പച്ചപ്പ് നിറഞ്ഞ വിശാലമായ ഭൂപ്രദേശം. വീണ്ടും ഞങ്ങൾ മുന്നോട്ട് നടന്ന് നീങ്ങുകയാണ്. പച്ച പിടിച്ച ചെടികൾക്കിടയിലൂടെ അവയുടെ ശിഖരങ്ങൾ ചികഞ്ഞ് വകഞ്ഞു വെച്ച് ഞങ്ങൾ ആ കാണുന്ന മുന്നോട്ടുള്ള മുൻഗാമികൾ നടന്ന് നീങ്ങിയിട്ടുള്ള നടപ്പാതയിലൂടെ മുന്നോട്ട് നടന്ന് നീങ്ങുകയാണ്. നിരപ്പായ പ്രതലത്തിലൂടെ നടന്ന് നീങ്ങി വീണ്ടും അതാ കടൽ തീരത്ത് തന്നെ എത്തിച്ചേർന്നിരിക്കുന്നു.